അഗ്നിപഥിനെതിരെ നാളെ പ്രഖ്യാപിച്ച ഭാരത് ബന്ദിന് മുന്നറിയിപ്പുമായി പോലീസ്. സംസ്ഥാനത്ത് അക്രമങ്ങൾ അനുവദിക്കില്ലെന്ന് പോലീസ് മേധാവി അറിയിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സേനയും നാളെ സജ്ജമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനന്തൻ, ഈ അഗ്നിപഥിന്റെ ഈ ഒരു സാഹചര്യത്തിൽ നാളെ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഏതെല്ലാം സംഘടനകളാണ് ഇത് ആഹ്വാനം ചെയ്തിരിക്കുന്നത്? ഒപ്പം തന്നെ പ്രധാനമായും പോലീസിന്റെ മുന്നറിയിപ്പ് അത് ഏത് വിധത്തിലാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്? പൂജ, അഗ്നിപഥ് പദ്ധതിക്കെതിരെ വലിയ തോതിലുള്ള പ്രക്ഷോഭം നടക്കുന്നത് ഉത്തരേന്ത്യയിലാണ്. അവിടെ പ്രതിഷേധവും അക്രമ സംഭവങ്ങളും നടത്തുന്ന ചില സംഘടനകൾ നാളെ ഭാരത് ബന്ദിന് ആഹ്വാനം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ചുവട് പിടിച്ച് കേരളത്തിലും ചില ഗ്രൂപ്പുകൾ ബന്ദിന് ആഹ്വാനം നൽകി അല്ലെങ്കിൽ ബന്ദിന് പിന്തുണയുമായി രംഗത്തിറങ്ങാൻ ഇടയുണ്ട് എന്നുള്ള സൂചനയാണ് പോലീസിന് ലഭിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള പോലീസ് സംസ്ഥാനത്ത് എല്ലാ ഇത്തരം ഒരു സംഭവങ്ങൾ, അക്രമ സംഭവങ്ങൾ ഉണ്ടായാൽ അതിനെ നേരിടാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കർശന നിർദ്ദേശം ആണ് സംസ്ഥാന പോലീസ് മേധാവി അനിൽകാന്ത് പോലീസിന് നൽകിയിരിക്കുന്നത്. റേഞ്ച് ഡി ഐ ജിമാരുടെയും മേഖലാ ഐ ജിമാരുടെയും നേതൃത്വത്തിലാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുക. ജില്ലാ പോലീസ് മേധാവിമാർക്കാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങളുടെ നേതൃത്വം നിർവഹിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടായാൽ കർശന നടപടിയെടുക്കാൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് സംസ്ഥാന പോലീസ് മേധാവി അനിൽകാന്ത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ പൊതുജനങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങളും പൊതുസ്വത്ത് നശിപ്പിക്കുന്നതും ഒട്ടും അനുവദിക്കില്ല എന്ന് തന്നെ പോലീസ് മേധാവി പറഞ്ഞിട്ടുണ്ട്. അക്രമങ്ങൾക്ക് മുതിരുന്നവരെയും ഒപ്പം തന്നെ ഈ വ്യാപാര സ്ഥാപനങ്ങൾ നിർബന്ധിച്ച് അടപ്പിക്കുന്നവർക്കെതിരെയും അറസ്റ്റ് പോലുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് പോലീസ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നാളെ മുഴുവൻ സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സേനാംഗങ്ങളും സജ്ജരായിരിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കോടതി, കെ എസ് ഇ ബി ഓഫീസുകൾ, കെ എസ് ആർ ടി സി ബസ്സുകളും കെ എസ് ആർ ടി സി ഓഫീസുകളും മറ്റ് സർക്കാർ ഓഫീസുകൾ എന്നിവയ്ക്ക് പ്രത്യേക സുരക്ഷയുണ്ടാകും. സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്കും പ്രത്യേക സുരക്ഷ നൽകാനുള്ള നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവി നൽകിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് രാത്രി മുതൽ പോലീസിൻ്റെ പ്രത്യേക പട്രോളിങ്ങും ഒപ്പം തന്നെ പോലീസ് പിക്കറ്റിങ്ങും ഏർപ്പെടുത്തുമെന്നും സംസ്ഥാന പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. പൂജ, അനന്തൻ, രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അരങ്ങേറുന്നത്. നാളത്തെ ഭാരത് ബന്ദിൽ സംസ്ഥാനത്ത് ഒരു പ്രതിഷേധം വലിയ രീതിയിൽ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി എങ്ങനെയാണ്? മാത്രമല്ല, ഈ സുരക്ഷാ പരിശോധന, സുരക്ഷ ഏതെല്ലാം തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണോ? പൂജ, അഗ്നിപഥ് പദ്ധതിക്കെതിരെയുള്ള പ്രക്ഷോഭം രാജ്യമൊട്ടാകെ ഉണ്ടെങ്കിലും അതിൽ ഇവിടെ പ്രതിഷേധം പ്രകടനങ്ങളിൽ മാത്രമാണ് ഒതുങ്ങിയത്. ഇന്നലെയാണ് പ്രത്യക്ഷത്തിലൊരു പ്രകടനം ഇതിൽ പ്രതിഷേധിച്ച് യുവാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായത്. തിരുവനന്തപുരത്തും കോഴിക്കോടുമായിരുന്നു രണ്ട് മേഖലകളായി തിരിഞ്ഞ് ഈ പ്രതിഷേധം ഉണ്ടായത്. പക്ഷേ ഇന്നലെ ഇതിൽ അക്രമ സംഭവങ്ങൾ ഒന്നും ഉണ്ടായില്ല. ഈ യുവാക്കളെല്ലാം സമാധാനപരമായിട്ടാണ് പ്രതിഷേധം നടത്തിയത്. തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ നിന്ന് രാജ്ഭവൻ വരെ കാൽനടയായി പ്രകടനം നടത്തിയായിരുന്നു ഈ പ്രതിഷേധം. എന്നാൽ പോലും വഴി തടയുകയോ ബസ്സുകൾക്ക് നേരെ അക്രമം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ അവർ നടത്തിയതുമില്ല. നാളെ പക്ഷേ ഒരു ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ബന്ദിൻ്റെ മറപിടിച്ച് ഏതെങ്കിലും ഗ്രൂപ്പുകൾ രംഗത്തിറങ്ങുകയും പുതുമുതൽ നശിപ്പിക്കാനുള്ള അത്തരം നീക്കങ്ങൾ നടത്തുകയും ചെയ്യുമോ എന്നുള്ള സംശയം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ചില വിവരങ്ങൾ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വലിയ സുരക്ഷ നാളെ ഒരുക്കാൻ വേണ്ടി പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അത്തരം അക്രമ സംഭവങ്ങൾ ഉണ്ടായാൽ കർശന നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പൂജ, ശ്രീ ആർ അനന്തകൃഷ്ണനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.